നമസ്കാരം, റാഫ് ടോക്ക് മലയാളത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്നലെ ചെന്നൈയിൻ എഫ് സിയോട് 3-6 പരാജയപ്പെട്ടു. കൊച്ചിയിലെ മൈതാനത്ത് അക്ഷരാർത്ഥത്തിൽ ഒരു ഗോൾ മഴയാണ് ഇന്നലെ സംഭവിച്ചത്. ഒരു മത്സരത്തിൽ 9 ഗോളുകൾ പിറന്നിരിക്കുന്നു. പക്ഷേ കൊച്ചിയിൽ കളി കാണാനെത്തിയ 10,000-ത്തോടടുത്ത ആളുകൾക്ക് അവരുടെ പ്രിയ ടീമല്ല, എതിർ ടീമാണ് കൂടുതൽ ഗോളുകൾ, 6 ഗോളുകൾ നേടിയത് എന്നത് തീർച്ചയായും ദുഃഖകരമായ ഒരു അനുഭവമായിരിക്കും സമ്മാനിച്ചിരിക്കുക. ഇന്നലത്തെ മത്സരത്തിൽ റാഫേൽ ക്രിവിയാറോ, നെറിജസ് വാൽസ്കിസ്, ലാലിയൻ സുവാല ചാങ്തെ എന്നിവർ ഇരട്ട ഗോളുകൾ നേടി ചെന്നൈയിന് 6 ഗോളുകൾ സമ്മാനിച്ചു. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മറുപടി നൽകിയത്, അതായത് 3 ഗോളുകളാണ് ബ്ലാസ്റ്റേഴ്സ് തിരിച്ചടിച്ചത്. ആ 3 ഗോളുകളും നായകൻ ബാർത്താലമിയോ ഒഗ്ബച്ചയുടെ വകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഹാട്രിക്കാണ് നമ്മൾ കണ്ടത്. ഇന്നലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ 50-ാം മത്സരമായിരുന്നു ഹോം ഗ്രൗണ്ടിൽ, അതായത് കൊച്ചിയിൽ ബ്ലാസ്റ്റേഴ്സ് ഇന്നലെ കളിച്ചത് അവരുടെ 50-ാം മത്സരമാണ്. പക്ഷേ അത് അവർക്ക് ഓർത്തിരിക്കാൻ നല്ല നിമിഷങ്ങളല്ല സമ്മാനിച്ചിരിക്കുന്നത് എന്നതും വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. തീർച്ചയായും ഇന്നലത്തെ മത്സരം എടുത്ത് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ മത്സരത്തിൻ്റെ ആദ്യ 1.5 മണിക്കൂർ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെയാണ് കാര്യങ്ങൾ മുന്നോട്ടു പോയത്. പക്ഷെ പിന്നീട് 39-ാം മിനിറ്റിൽ TP രഹനേഷിന് സംഭവിച്ച ഒരു വലിയ മിസ്റ്റേക്ക് അത് മത്സരത്തിൽ വഴിത്തിരിവായി. ആ ഒരു അവസരം മുതലെടുത്ത് റാഫേൽ ക്രിവിയറോ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ വലയിലേക്ക് പന്തെത്തിക്കുന്നത് നമ്മൾ കണ്ടു. തുടർന്ന് ആദ്യ പകുതി അവസാനിക്കുന്നതിനോട് അടുപ്പിച്ച് 2 ഗോളുകൾ കൂടി ചെന്നൈയിൻ എഫ് സി നേടുകയുണ്ടായി. നെറിജസ് വാൽസിസും വീണ്ടും റാഫേൽ ക്രിവിയറയും, ഇവർ രണ്ടുപേരും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ വലയിലേക്ക് അവസാന നിമിഷങ്ങളിൽ പന്തെത്തിച്ചതോടെ 1-ാം പകുതി അവസാനിക്കുമ്പോൾ എതിരില്ലാത്ത 3 ഗോളുകൾക്ക് എഫ് സി ഗോവ മുന്നിലായിരുന്നു. 2-ാം പകുതിയിൽ പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് മികച്ച രീതിയിൽ തിരിച്ചടിക്കാനുള്ളൊരു ശ്രമം നടത്തുന്നത് നമ്മൾ കണ്ടു. ഒരു കാര്യം വളരെ പ്രത്യേകം ശ്രദ്ധിക്കണം, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകൻ എൽക്കോ ഷട്ടോരി ഇന്നലെ കളിക്കളത്തിൽ ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് 2 മത്സരങ്ങളുടെ വിലക്കാണ്. അദ്ദേഹം സ്റ്റാൻഡിലിരുന്നാണ് കളി കണ്ടത്. ഗ്രൗണ്ടിൽ മത്സരം നിയന്ത്രിച്ചിരുന്നത് സഹപരിശീലകൻ ഇഷ്ഫാഖ് അഹമ്മദാണ്. 2-ാം പകുതിയുടെ തുടക്കത്തിൽ ബാർത്താലമിയോ ഒഗ്ബച്ചയുടെ മികച്ച ഒരു ഗോൾ കണ്ടു. 48-ാം മിനിറ്റിൽ അദ്ദേഹം ഒരു ഗോൾ മടക്കിയടിക്കുന്നു. എന്നാൽ ലാലിയൻ സുവാല ചാങ്തെ 59-ാം മിനിറ്റിൽ വീണ്ടും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ വലയിലേക്ക് പന്തെത്തിച്ചു. അവിടെ ബ്ലാസ്റ്റേഴ്സ് പതരാതെ വീണ്ടും തിരിച്ചടിക്കുന്നത് നമ്മൾ കണ്ടു. 65-ാം മിനിറ്റിലും 76-ാം മിനിറ്റിലും ബാർത്താലമിയോ ഒഗ്ബച്ച ഗോളുകൾ നേടിയപ്പോൾ ബ്ലാസ്റ്റേഴ്സ് തിരിച്ചു വരുമെന്ന് ആരാധകർ കരുതി. ഗ്രൗണ്ടിൽ സ്റ്റേഡിയത്തിൽ ഉണ്ടായിരുന്ന ആ കാണികൾ വളരെ വലിയ പിന്തുണയാണ് ആ സമയത്ത് ബ്ലാസ്റ്റേഴ്സിന് നൽകിക്കൊണ്ടിരുന്നത്. സ്റ്റേഡിയം 1 അടങ്കം ബ്ലാസ്റ്റേഴ്സിന് പുറകിൽ അണിനിരന്നു. അവർ കൈയടിച്ചും അതുപോലെ ബ്ലാസ്റ്റേഴ്സിന് ഉത്തേജിപ്പിക്കുന്ന തരത്തിലുള്ള ചാൻഡുകൾ പാടിയുമെല്ലാം ടീമിന് പിന്നിൽ ഉറച്ചു നിന്നു. ബ്ലാസ്റ്റേഴ്സ് ഒരു വലിയ തിരിച്ചുവരവ് നടത്തുമെന്നവർ പ്രതീക്ഷിച്ചു നിന്ന ആ സമയത്താണ് ലാലിയൻ സുവാല ചാങ്തെ 80-ാം മിനിറ്റിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ വലയിലേക്ക് ചെന്നൈയിൻ എഫ് സിയുടെ 5-ാമത്തെ ഗോൾ നേടുന്നത്. സ്റ്റാൻഡിലിരുന്ന് കളി കണ്ട എൽക്കോ ഷട്ടോരി ക്ഷുഭിതനായി തൻ്റെ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്നത് ആ നിമിഷങ്ങളിൽ നമ്മൾ കണ്ടു. അദ്ദേഹം പിന്നീട് തിരിച്ചെത്തി എങ്കിലും ആ നിമിഷം അദ്ദേഹത്തെ വല്ലാതെ പിടിച്ചുലച്ചിരിക്കണം. കാരണം ആ സമയത്ത് സ്റ്റേഡിയത്തിലെ സ്റ്റാൻഡുകളിൽ ഗ്യാലറികളിലുണ്ടായിരുന്ന ആ ഒരു പോസിറ്റീവ് എനർജിയുണ്ട്, അത് മൊത്തം തല്ലിക്കെടുത്തുന്നതായിരുന്നു ലാലിയൻ സുവാല ചാങ്തെയുടെ 80-ാം മിനിറ്റിലെ ഗോൾ. അവിടം കൊണ്ടും ചെന്നൈയിൻ എഫ് സി നിർത്തിയില്ല. പിന്നീട് മത്സരത്തിൻ്റെ അവസാന നിമിഷങ്ങളിൽ നെറിജസ് വാൽസ്കിസ് ഒരു ഗോൾ കൂടി നേടി. അങ്ങനെ 6-3 ബ്ലാസ്റ്റേഴ്സിനെ അവർ മുക്കിക്കളഞ്ഞു. ഈ ഒരു പരാജയം കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും പ്രതീക്ഷ പ്ലേ ഓഫിലേക്ക് കയറാൻ ബാക്കിയുണ്ടായിരുന്നെങ്കിൽ അത് പൂർണ്ണമായും ഇല്ലാതാക്കിയിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ 15 മത്സരങ്ങളിൽ നിന്ന് 14 പോയിന്റ് മാത്രം നേടിക്കൊണ്ട് 8-ാം സ്ഥാനത്ത് നിൽക്കുകയാണ്. ഓർക്കുക, 9-ാം സ്ഥാനത്തുള്ള നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് 13 മത്സരങ്ങളിൽ നിന്ന് 11 പോയിന്റ് ഉണ്ട്. ബ്ലാസ്റ്റേഴ്സിനേക്കാൾ 2 മത്സരങ്ങൾ കുറച്ചാണ് അവർ കളിച്ചിരിക്കുന്നത്. അവർക്ക് ബ്ലാസ്റ്റേഴ്സിനേക്കാൾ മുകളിൽ കയറാനുള്ള അവസരമുണ്ട്.
അത് സംഭവിച്ചാൽ ബ്ലാസ്റ്റേഴ്സ് ലീഗിൽ 9-ാം സ്ഥാനത്തേക്ക് വീണു പോകും. അതേസമയം ചെന്നൈയിൻ എഫ് സി ഇപ്പോൾ 14 മത്സരങ്ങളിൽ നിന്ന് 21 പോയിന്റുമായി ലീഗ് ടേബിളിൽ 5-ാം സ്ഥാനത്താണ്. 4-ാം സ്ഥാനത്തുള്ള മുംബൈ സിറ്റി എഫ് സി 15 മത്സരങ്ങളിൽ നിന്ന് 23 പോയിന്റാണ് നേടിയിട്ടുള്ളത്. അതായത് ഒരു മത്സരം കുറച്ചാണ് ചെന്നൈയിൻ എഫ് സി കളിച്ചിരിക്കുന്നത്. ആ ഒരു മത്സരം വിജയിക്കാൻ കഴിഞ്ഞാൽ അവർക്ക് മുംബൈ സിറ്റി എഫ് സിയെ മറികടന്നുകൊണ്ട് ലീഗ് ടേബിളിൽ 4-ാം സ്ഥാനത്തേക്ക് ഉയരാൻ കഴിയും. ഇപ്പോൾ ഓവൻ കോയലിന്റെ കുട്ടികൾ മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങൾക്ക് പറ്റിയ ഓരോ മിസ്റ്റേക്സും അവർ മുതലെടുത്തു. ബ്ലാസ്റ്റേഴ്സിന്റെ വലയിലേക്ക് അവർ പന്തെത്തിച്ചു. ബ്ലാസ്റ്റേഴ്സിന്റെ സഹപരിശീലകൻ ഇഷ്ഫാഖ് അഹമ്മദ് പറഞ്ഞ പോലെ ഇപ്പോൾ ചെന്നൈയിൻ എഫ് സിയുടെ സ്ട്രൈക്കർമാർ മികച്ച ഫോമിലാണ്. അവർക്ക് നിങ്ങൾ കളിക്കളത്തിൽ 1 ഇഞ്ച് സ്ഥലം കൊടുത്താൽ അവരത് മുതലെടുക്കും. അത് തന്നെയാണ് ഇന്നലെ കണ്ടത്. പലതവണ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങൾ ഇന്നലെ മിസ്റ്റേക്സ് വരുത്തി, അത് ആവർത്തിച്ചു. അതെല്ലാം ചെന്നൈയിൻ എഫ് സിയുടെ സ്ട്രൈക്കർമാർ മുതലെടുത്തു. 0.5 ഡസൻ ഗോളുകൾ ബ്ലാസ്റ്റേഴ്സിന്റെ വലയിൽ അവർ നിക്ഷേപിക്കുകയും ചെയ്തു. ഇനി ഇന്നലത്തെ മത്സരത്തിലെ സ്റ്റാറ്റിസ്റ്റിക്സിലേക്ക് നമുക്കൊന്ന് പോകാം. ബ്ലാസ്റ്റേഴ്സിന് തന്നെയായിരുന്നു ബോൾ പൊസിഷൻ കൂടുതലുണ്ടായിരുന്നത്. 57% ബോൾ പൊസിഷൻ കേരള ബ്ലാസ്റ്റേഴ്സിന് ഉണ്ടായിരുന്നു. 43% മാത്രമാണ് ചെന്നൈയിൻ എഫ് സിയുടെ ഒരു ബോൾ പൊസിഷൻ. സക്സസ്ഫുൾ പാസുകളുടെ കണക്കിലേക്ക് വന്നാൽ 380 പാസുകൾ കൊടുത്ത കേരള ബ്ലാസ്റ്റേഴ്സ് 274 എണ്ണം ലക്ഷ്യത്തിലെത്തിച്ചു. 72% ബ്ലാസ്റ്റേഴ്സിന്റെ പാസിംഗ് ആക്യുറസി. അതേസമയം ചെന്നൈയിൻ എഫ് സിയുടെ ഒരു പാസിംഗ് ആക്യുറസി 62% മാത്രമാണ്. 246 പാസുകൾ കൊടുത്ത അവർക്ക് 153 എണ്ണം മാത്രമാണ് ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത്. അതേസമയം കൂടുതൽ ഷോട്ടുകളുടെ ഒരു കണക്കിലേക്ക് വരികയാണെങ്കിൽ ആകെ 11 ഷോട്ടുകളാണ് ചെന്നൈയിൻ എഫ് സി ഉതിർത്തത്. അതിൽ 10 എണ്ണവും ഓൺ ടാർഗറ്റ് ആയിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് 9 എണ്ണം ഉതിർത്തതിൽ 4 എണ്ണം മാത്രമാണ് ഓൺ ടാർഗറ്റ് ആയിട്ടുണ്ടായിരുന്നത്. നമ്പർ ഓഫ് പാസസ് നമ്മൾ പറഞ്ഞു. കേരള ബ്ലാസ്റ്റേഴ്സ് 380, ചെന്നൈയിൻ എഫ് സി 246. ടച്ചുകൾ കേരള ബ്ലാസ്റ്റേഴ്സ് 526, ചെന്നൈയിൻ എഫ് സി 390. ഫൗളുകൾ ബ്ലാസ്റ്റേഴ്സ് 16, ചെന്നൈയിൻ എഫ് സി 10. ഇന്റർസെപ്ഷൻസ് ബ്ലാസ്റ്റേഴ്സ് 15, ചെന്നൈയിൻ എഫ് സി 9. ക്രോസുകൾ ബ്ലാസ്റ്റേഴ്സ് 16, ചെന്നൈയിൻ എഫ് സി 5. കോർണറുകൾ ബ്ലാസ്റ്റേഴ്സ് 2, ചെന്നൈയിൻ എഫ് സി 5. റെഡ് കാർഡുകൾ ഇരു ടീമുകൾക്കും ലഭിച്ചിട്ടില്ല. യെല്ലോ കാർഡുകൾ ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങൾ 2 എണ്ണം കണ്ടപ്പോൾ ചെന്നൈയിൻ എഫ് സിയുടെ താരങ്ങൾ ഒരേ ഒരു യെല്ലോ കാർഡാണ് ഇന്നലെ കണ്ടത്. ഇനി ഇന്നലത്തെ മത്സരത്തിലെ താരങ്ങളുടെ പ്രകടനം വിലയിരുത്തണമെങ്കിൽ അവരുടെ ആ ഒരു റേറ്റിംഗിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. ഇന്നലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പർ ടി പി രഹനേഷ് അത്ര മികച്ച പ്രകടനമല്ല കാഴ്ചവെച്ചത്. അദ്ദേഹത്തിന്റെ റേറ്റിംഗ് 4.87 ആണ്. ഡിഫൻഡർമാരായ ജെസിൽ കാർണിറോയുടെ റേറ്റിംഗ് 5.68, ജിയാനി സുയ്വർലൂൺ 5.46, രാജു ഗെയ്ക്വാദ് 5.4, മുഹമ്മദ് റാക്കിപ്പ് 4.94, മധുനിരയിലിറങ്ങിയ സെർജിയോ സിഡോൺജയുടെ റേറ്റിംഗ് 7.29, ഹാളിരൻ നിർസാരി 6.81, ജീക്സൺ സിംഗ് 5.69, സേത്യാസൻ സിംഗ് 5.25, സഹൽ അബ്ദുൽ സമദ് 4.88, മുഹമ്മദ് റാഫി 4.59, സാമുവൽ 4.37. മുന്നേറ്റ നിരയിൽ ബാർത്താലമിയോ ഓഗ്ബച്ചയുടെ റേറ്റിംഗ് 9.22. അദ്ദേഹം ഇന്നലെ ഹാട്രിക് അടിച്ചുകൊണ്ട് ബ്ലാസ്റ്റേഴ്സിന്റെ മാനം കാക്കാൻ ശ്രമിച്ചിരുന്നു. റാഫേൽ മെസ്സി ബൗളിയുടെ റേറ്റിംഗ് 6.45. ഇനി ചെന്നൈ എഫ് സി താരങ്ങളുടെ റേറ്റിംഗിലേക്ക് വന്നാൽ ഗോൾ കീപ്പർ വിശാൽ കേത്ത് 5.71, ഡിഫൻഡർമാരിൽ ജെറി ലാലിയൻ സുവാൽ 6.18, എലിസാബി 6.14, രന്ദ്രൈ 5.94, ലൂസിയൻ ഗോയൻ 5.77, മാസി സിഖാനി 5.26, മധുനിരയിൽ റാഫേൽ ക്രിവിയറോ 10, ലാലിയൻ സുവാല ചാങ്തെ 9.5, അനിരുദ്ധ് ഥാപ്പ 6.5, എഡ്വിൻ വൻസ്പോൾ 5.55, തോയ് സിംഗ് 5.22, ജർമൻ പ്രീത് സിംഗ് 4.71. മുന്നേറ്റ നിരയിൽ നെർജസ് വാൽസ്കിസ് 8.46, ആന്ദ്രെ ഷംറി 5.31. ഇതാണ് ഇന്നലെ നടന്ന മത്സരത്തിലെ താരങ്ങളുടെ പ്രകടനം പരിഗണിച്ച് ISL അവർക്ക് നൽകിയിരിക്കുന്ന റേറ്റിംഗ്. ഏതായാലും ഇന്നലത്തെ മത്സരത്തോടുകൂടി ഒരു കാര്യം വളരെ വ്യക്തമായി, ബ്ലാസ്റ്റേഴ്സിന് ഇനി ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. താരങ്ങൾ വളരെ ക്രൂഷ്യൽ സമയങ്ങളിൽ മിസ്റ്റേക്സ് വരുത്തുന്നു, അത് വലിയ തിരിച്ചടി ബ്ലാസ്റ്റേഴ്സിന് ഉണ്ടാക്കുന്നു. വളരെ വലിയ പിന്തുണ ആരാധകരിൽ നിന്ന് ബ്ലാസ്റ്റേഴ്സിന് ലഭിക്കുന്നുണ്ട്. പക്ഷേ അതിൽ നിന്നൊരു പോസിറ്റീവ് എനർജി ഉൾക്കൊണ്ടുകൊണ്ട് താരങ്ങൾ ഇനിയും മുന്നോട്ട് പോയില്ലെങ്കിൽ അത് വലിയ ഒരു ദുരന്തത്തിലേക്കായിരിക്കും എത്തിക്കുക. വീഡിയോ സഹിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.